ഹായ് ഫ്രണ്ട്സ്, കൃഷ്ണാസ് മില്ലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ പോയി എന്നായിരിക്കും എല്ലാവരും വിചാരിക്കുന്നത്. അപ്പോൾ ഞാനും ഉണ്ട് കേട്ടോ, ഇതിനകത്ത് തന്നെ ഞാനാണ് ക്യാമറമാൻ. അപ്പം ഞാൻ എവിടെ പോവാന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ കോഴഞ്ചേരി, പത്തനംതിട്ട കോഴഞ്ചേരിയാണിത്. അവിടെ തന്നെയുള്ള നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടം കാണാനാണ് പോകുന്നത്. ഇത് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, കോഴഞ്ചേരിയിലെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ. നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കോഴഞ്ചേരി ചന്ത ആ മാർക്കറ്റ് ഭാഗത്തായി അവിടുന്ന് നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡ് അവിടെയാണ്. ഇതാണ് മെയിൻ ജംഗ്ഷൻ, കോഴഞ്ചേരി മെയിനായിട്ടുള്ള അവിടെയാണ് കോഴഞ്ചേരിയിലെ മാർക്കറ്റ്. പിന്നെ നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡ്. ഇവിടുന്ന് നമ്മൾ മാരാമൺ ആ സൈഡിലോട്ട് പോകണം. നമ്മുടെ ലെഫ്റ്റ് തിരിഞ്ഞിട്ട് നമ്മുടെ പാലത്തേക്കൂടെ വേണം പോകാനേ. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ കോഴഞ്ചേരിയിലെ പ്രൈവറ്റ് സ്റ്റാൻഡ്. ഇവിടുന്ന് കുറച്ചുകൂടെ പോകണം നമ്മൾ. നമ്മുടെ പാലത്തിലോട്ട് കയറാൻ പോവാണ്. ഇതാണ് നമ്മുടെ കോഴഞ്ചേരിയിലെ പാലം. ഇവിടെ പുതിയ പാലം പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് പുതിയ പാലം. അവിടെ തന്നെയാണ് മാരാമൺ കൺവെൻഷൻ നടക്കുന്ന സ്ഥലമാണ്. ഇപ്പം വെള്ളമുണ്ട്. ആ സമയത്തൊക്കെ ആ കൺവെൻഷനൊക്കെ നടക്കുന്ന സമയത്ത് അവിടെ വെള്ളമൊന്നുമില്ല കേട്ടോ. സൂപ്പർ പരിപാടിയാണ്. ഞാനൊരു വട്ടം വന്നിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് പുത്തൂര എന്ന് പറയുന്നൊരു കണ്ണാടി ഒക്കെ ഉള്ള കണ്ണാടി കടയുണ്ട്. അവിടെ നിന്ന് നേരെ റൈറ്റിൽ തിരിഞ്ഞിട്ടാണ് നമുക്ക് പോകേണ്ടത്. ഇനി ഇവിടുന്ന് കുറേ ദൂരം പോകണമെന്നാണ് പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ഞാനുണ്ട്, ഏട്ടനുണ്ട്, ചേച്ചി. അതായത് ചേച്ചി എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നാത്തൂന്, ചേട്ടൻ്റെ പെങ്ങള്, അപ്പം മോള്, എൻ്റെ മക്കൾ രണ്ടുപേരും ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് പക്ഷെ താമസിച്ച് പോയി കേട്ടോ. ഇറങ്ങിയപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് താമസിച്ച് ഇറങ്ങി. ഉച്ച കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അതുകൊണ്ട് പെട്ടെന്ന് പോവുക, ഇരുട്ടുന്നതിന് മുന്നേ അങ്ങ് ചെല്ലാനേ. അപ്പോൾ നമുക്കിന്ന് വെള്ളച്ചാട്ടമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാവേ. ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് അത് ഏത് സ്ഥലമാണ്, എങ്ങനെ ആയിരിക്കും എന്നൊക്കെ അറിഞ്ഞുകൂടാ എങ്ങനെയാണെന്ന്. ചേച്ചിയുടെ മോനൊക്കെ പോയിട്ടുണ്ട്. അവൻ പറഞ്ഞത് നല്ലതാണ്, പക്ഷേ ഇറങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. ബാക്കിയൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് എങ്ങനെയാണെന്ന് കാണാം. കുറേ ദൂരമുണ്ട്. അപ്പം നമുക്കെല്ലാവർക്കും കൂടെ അങ്ങോട്ട് യാത്ര ചെയ്ത് പോകാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്കെല്ലാവർക്കും കൂടി ഒന്ന് ഒരുമിച്ച് അവിടോട്ട് യാത്ര ചെയ്യാം. കുറച്ച് ഉള്ളിലായിട്ടാണ് പറഞ്ഞത്. കുറേ ഉള്ളിലായിട്ട് പോകണം. എന്നുവെച്ചാൽ മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ്. പക്ഷേങ്കിൽ അവിടെ ചെന്നിട്ട് താഴോട്ടിറങ്ങണമെന്നാണ് അറിഞ്ഞത്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. അടിപൊളി വെള്ളച്ചാട്ടമാണെന്നാണ് പറയുന്നത്. നോക്കാം. അല്ലല്ലോ, കുഴി പോണ്ടേ? അതാ ഇത്രയും ദൂരം അടിച്ചിട്ട് നേരത്തെ ഇറങ്ങിയാൽ മതിയായിരുന്നു കേട്ടോ. തിരിച്ചെല്ലാരും കൂടെ പോയിട്ട് വരുമ്പോ തല്ലി വല്ലാത്ത സ്ഥലത്ത് ആണ് ജംഗ്ഷനിൽ വന്ന് ഇവിടെ ആയിരിക്കില്ലല്ലോ. വെള്ളച്ചാട്ടം എവിടെ? വെള്ളച്ചാട്ടം ഓക്കെ, കാണാനാണെങ്കിൽ താഴെ ഇറങ്ങണമെങ്കിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അരുവിക്കുഴിയിൽ എത്തിയിരിക്കുകയാണ്. കറക്കി മാറ്റി എവിടെ മറിച്ചിട്ടല്ലേ? ഇതല്ലേ ഇത്
അപ്പം ഞങ്ങൾ അരുവിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. കുറേ കറങ്ങി ഇറങ്ങിയിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ നിന്നാൽ തന്നെ കേൾക്കാം ഇവിടുത്തെ എന്താ പറയുക വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടൊക്കെ നല്ലപോലെ കേൾക്കാം. വേറെ ഏത് സ്ഥലമാണ്? അയ്യോ ഇവിടുന്ന് താഴെ കുഴിയെങ്ങാണ്ട കേട്ടോ. ആ ഇതുവഴി പോണേ, അങ്ങ് താഴെ ചെല്ലണം. അയ്യോ എൻ്റെ അമ്മേ, ഞങ്ങൾ ഇച്ചിരി ദുർഘടമായ വഴി കൂടെയാണ് വാട്ടർഫോൾ കാണാൻ പോകുന്നത്. അമ്മോ ദുർഘടമായ വഴി കൂടെ പോവാ. അത് ശരിയായിട്ട് അപ്പൊ അതൊക്കെ പോട്ടോ, വീട്ടിൽ മുന്നേ അങ്ങ് ചെല്ലേ. ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്, കുഞ്ഞു വെള്ളച്ചാട്ടം. നമ്മൾ ദുർഘമായ വഴി കൂടി ഇങ്ങനെ ഇറങ്ങി ചേച്ചി പെരുക്കാൻ വന്നതാ ഇവിടെ വരെ എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ ഞങ്ങൾ വഴി താണ്ടി എത്തിയിരിക്കുകയാണ്. ഇപ്പൊ വേദനയില്ല, തിരിച്ചു കയറുമ്പോ എനിക്ക് വേദനയാണ്. കണ്ടോണേ ഇപ്പൊ ഇതാണ് അരുവിക്കുഴി. വാ ഞങ്ങളങ്ങനെ അരുവിക്കുഴി വാട്ടർഫോൾസിൽ എത്തിയിരിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ. അമ്മൂന് സന്തോഷമായി എല്ലാം കണ്ടപ്പോഴേ. അടിപൊളിയായിട്ട് നല്ല രസമുണ്ട്. ചെറുതാണ് രണ്ട് അടിപൊളി ഒരു വാട്ടർഫോൾ. അതിന്റെ കീഴിലോട്ടിരിക്കാനെന്ന് അവര് പേടിയാ. അവനെ ഇവിടെ നിർത്തിയിടാനും പോ. ഇവിടെ ഇങ്ങനെ തടഞ്ഞു വെച്ചേക്കുവോ. കുഴിയില്ലാത്തോണ്ട് കുഴപ്പമില്ല, പിള്ളേർക്കൊക്കെ ആയിരിക്കും. ഇതാണ് മുമ്പ് പറഞ്ഞ അരുവിക്കുഴി വാട്ടർഫോൾ എന്ന് പറയുന്നത്. വലിയ എന്താ പറയുക, നമ്മുടെ ആതിരപ്പള്ളിയെപ്പോഴും ഭയങ്കര വലിയ വെള്ളച്ചാട്ടമൊന്നുമല്ല. ഇവിടെ പിന്നെ എന്താ കല്ലൊക്കെ വെച്ച് തളഞ്ഞു നിർത്തിയിട്ട് അവിടെ വെള്ളം കെട്ടി നിർത്തിയേക്കുവാണ്. അതുകൊണ്ട് കുഴിയൊന്നുമില്ല. എല്ലാവർക്കും വന്ന് കുളിക്കാനും ഒക്കെ നല്ല ആസ്വദിക്കാനുള്ള നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ്. ചെറുതാണെങ്കിലും നല്ല സൂപ്പർ വെള്ളച്ചാട്ടം. ഏട്ടൻ അതിൻ്റെ കീഴിൽ പോയിരുന്നു കുളിക്കാൻ പോയിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ, സൂപ്പറാണ്. ഇത് മുകളിലും ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞേ അവിടെ നിന്ന് കാണാനുള്ള സൗകര്യമുണ്ട്. അല്ലാതെ ഈ രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലാണ്. നല്ല അടിപൊളി. ഇതിപ്പോ നരം വരുന്നുണ്ടല്ലോ. അമ്മൂസേ ഹായ് പറഞ്ഞു. ഹായ്. ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇനി അപ്പുറത്തെ സൈഡിലൊന്ന് കൊണ്ട് കാണിക്കാന്ന് വെച്ചാൽ അപ്പുറം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കല്ല് കെട്ടി വെച്ചേക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്തോട്ട് മാറി ഒന്ന് അവിടുത്തെ ഒന്ന് വ്യൂ കാണിക്കാതെ. എന്തുവായാലും ഏത് സൈഡ് നോക്കി നിന്നാലും നല്ല സൂപ്പർ നല്ല ഒരു വെള്ളച്ചാട്ടം. എന്നാണ്ട് കല്ല് കെട്ടി ഇങ്ങനെ നിർത്തിയേക്കുന്നുണ്ട്. കല്ലെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നിർത്തിയേക്കുവാണേ. നിർത്തിയിട്ട് തടഞ്ഞ് നിർത്തിയേക്കും. അങ്ങനെയുള്ള വെള്ളം, അതുകൊണ്ട് കുഴിയൊന്നുമില്ല അധികം. മക്കൾക്കൊക്കെ ആയാലും ഇരുന്ന് കുളിക്കുന്നതിനൊക്കെ ആയാലും നല്ലതാണ്. അത് നല്ല സ്ഥലമാണ് കേട്ടോ. കുഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ലതാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ വെള്ളം തടഞ്ഞു നിർത്തിയേക്കുന്നുണ്ട്. അതുകൊണ്ട് ആ മേലിൽ കാണുന്നുണ്ട്. അവിടെ നിന്നും നമുക്കിങ്ങനെ അവിടെ നിന്ന് നോക്കിയാൽ നല്ലപോലെ കാണാൻ പറ്റും വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത്. അപ്പം നല്ല ഒരു രസമുള്ളൊരു വെള്ളച്ചാട്ടമാണ്. കുഴപ്പമൊന്നുമില്ല, സൂപ്പറാണ്. തടഞ്ഞു നിർത്തിയിട്ട് വെള്ളം തടഞ്ഞു നിർത്തിയേക്കുവാണ് ഇവിടെ. അതുകൊണ്ട് ഇവിടെ നിന്ന് കുളിക്കാനൊക്കെ വലിയ കുഴിയൊന്നുമില്ല കേട്ടോ.
കൊഴിയൊന്നുമില്ല, നല്ല സ്ഥലമാണ്. കിടക്കാച്ച് കിടില്ല. ഞങ്ങൾ വന്നത് താമസിച്ചെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഇരുട്ടാൻ തുടങ്ങി. മക്കളൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് കുളിച്ച് അവർക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. നല്ല സ്ഥലം, നല്ല സ്ഥലം. അപ്പം ഞങ്ങൾ ഇനി പോകാൻ തുടങ്ങുകയാണ്. ഇരുട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിൽക്കാൻ പാടാ. കുറേ കൂടെ മുകളിൽ ഇറങ്ങി വന്നത് എല്ലാവരും കണ്ടതാണ്. അപ്പം നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല ഒത്തിരി നേരം ഇരുട്ടി കഴിഞ്ഞാൽ. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോകാൻ പോവുകയാണ്. ഇതാണ് വെള്ളച്ചാട്ടം പോകുന്ന വഴി. അവിടെ വയ്ക്കാമോ? ഇതുവഴിയാ താഴോട്ട് പോകുന്നത്. ഞാൻ മുകളിൽ കാണിച്ച ആ സൈഡ് ഞാൻ താഴേന്ന് മുകളിലോട്ട് കാണിച്ചില്ല അവിടാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിനി കോഴഞ്ചേരിക്ക് പോവാണ്. ചേച്ചിയുടെ വീട് കോഴഞ്ചേരിയിലാണ്. ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അവിടെ നിന്ന് തിരിച്ച് എലവന്തത്തേക്ക് പോകണം. ഞങ്ങളിന്ന് പോവുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അരുവിക്കുഴി വെള്ളച്ചാട്ടം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.